ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ചുരി ബോട്ടമായിട്ടാണ്. അതിനായി 2 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഈ തുണി ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ഒരു മൂലയിൽ നിന്ന് മറ്റൊരു മൂലയിലോട്ട് ഇതുപോലെ വച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കോൺ ഷേപ്പ് പോലെ കിട്ടും, ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പ് നമുക്ക് കിട്ടും. എന്നിട്ട് ആ ഭാഗത്ത് നിന്ന് മുകൾ ഭാഗം നമുക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇവിടെ വേറെ പീസ് ജോയിൻ ചെയ്യുമ്പോൾ കോൺ ഷേപ്പ് പോലെ വരികയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിന് ഈസിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചത്. ഇനി ഒരു ന്യൂസ് പേപ്പർ എടുക്കാം. ന്യൂസ് പേപ്പർ ഇതുപോലെ തുണിയുടെ അടിഭാഗത്തേക്ക് ഒന്ന് വെച്ചു കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗം നമുക്കൊന്ന് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. ഇവിടെ 12.5 ഇഞ്ചാണ് മാർക്കിങ് ചെയ്യുന്നത്. XL-ഉം XXL-ഉം ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ബോട്ടമാണ്. ഇനി നമുക്ക് താഴെ ഭാഗത്തേക്ക് 18 ഇഞ്ച് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഭാഗത്തൊരു ലൈൻ വരയ്ക്കാം. ഒറ്റ പീസ് തുണിയിൽ നമ്മൾ ഇതുപോലെ കട്ടിങ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും ലെങ്ത്തിൽ മാർക്കിങ് ചെയ്തത്. എന്നിട്ട് ആ ലൈനിൽ നമുക്ക് 15 ഇഞ്ച് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണിത്. വേറെ കൺഫ്യൂഷനൊന്നും ഉണ്ടാവുകയില്ല. എന്നിട്ട് ആ പോയിൻറ്റുകളൊക്കെ നമുക്ക് ജോയിൻ ചെയ്യാം. ആദ്യം നമുക്ക് 2 ഇഞ്ച് സ്ട്രേറ്റ് ലൈൻ വരച്ച് അവിടെ നിന്ന് നമുക്ക് ആ പോയിന്റിലോട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. കാരണം ഈ ഇവിടെ മുകൾ ഭാഗം മടക്കി തയ്ക്കുമ്പോൾ സ്ട്രേറ്റ് ലൈൻ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി ആ കോൺ ഷേപ്പ് പോലെയുള്ള ഭാഗം നമുക്കൊന്ന് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ പേപ്പർ കട്ടിങ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതുപോലെ നമുക്ക് കിട്ടും. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മറ്റ് പോയിന്റുകളൊക്കെ നമുക്ക് ജോയിൻ ചെയ്യണം. മുകളിൽ നിന്ന് 5 ഇഞ്ച് മാർക്കിങ് ചെയ്തു. ആ ഭാഗത്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ആ ഭാഗത്ത് 12.5 ഇഞ്ച് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. ഇനി അവിടെ നിന്ന് താഴോട്ട് 10 ഇഞ്ച് മാർക്കിങ് ചെയ്യാം. എന്നിട്ട് ആ ഭാഗത്ത് 7.5 ഇഞ്ച് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. ഇവിടെ സീം അലവൻസ് ഇൻക്ലൂഡ് ചെയ്യിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പോയിന്റുകളൊക്കെ മാർക്കിങ് ചെയ്യുന്നത്. എക്സ്ട്രാ സീം അലവൻസ് ഇടേണ്ട കാര്യമില്ല. ഇനി അവിടെ നിന്ന് നമുക്ക് താഴോട്ട് 10 ഇഞ്ച് തന്നെ മാർക്കിങ് ചെയ്ത് കൊടുക്കാം. ആ ഭാഗത്ത് 6 ഇഞ്ച് മാർക്കിങ് ചെയ്യാം. ഇനി ഏറ്റവും താഴെ ഭാഗം നമുക്ക് മാർക്കിങ് ചെയ്യുവാനുള്ളതാണ്. അതിന് ബാക്കിലെ തുണി ലെങ്ത് കൂടുതലാണോ കുറവാണോ എന്ന് നോക്കിക്കൊണ്ട് വേണം നമുക്ക് മാർക്കിങ് ചെയ്യുവാനായിട്ട്. ബാക്കില് 6 മാർക്കിങ് ചെയ്തതിന് ശേഷം നമുക്ക് അതേ അളവ് തന്നെ ഇവിടെ നിന്ന് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കട്ടിങ് ചെയ്ത് വരുമ്പോൾ തുണി ബാക്കിലെ തുണി ചിലപ്പോൾ തികഞ്ഞെന്ന് വരില്ല. മടക്കിയിട്ടതിന് ശേഷമുള്ള തുണി തികഞ്ഞെന്ന് വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ബാക്കിൽ നോക്കിയതിന് ശേഷം നമുക്ക് ഫ്രണ്ട് ഭാഗം ഒന്ന് മാർക്കിങ് ചെയ്തത്. മാർക്കിങ് ചെയ്ത് വെച്ച ആ പോയിന്റുകളൊക്കെ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. ഈ മെത്തേഡ് XL-XXL എന്നിവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡ് കൂടിയാണിത്. ഇതുപോലെ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് കട്ടിങ് ചെയ്ത് മാറ്റിവെക്കാം. ചുരിബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ മെത്തേഡാണിത്. ഇതുപോലെ കട്ടിങ് ചെയ്ത് മാറ്റിവെക്കാം. എന്നിട്ട് നേരത്തെ കട്ടിങ് ചെയ്ത പേപ്പർ പാറ്റേൺ ഉണ്ടല്ലോ, അത് നമുക്ക് തുണിയിൽ മാർക്കിങ് ചെയ്യണം. അതിനായി 4 പീസ്
തുണി എടുക്കാം. നേരത്തെ കട്ടിങ് ചെയ്ത് വെച്ച ആ തുണി തന്നെ നമുക്ക് എടുക്കാം. അതിൽ ഇതുപോലെ നമുക്ക് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഔട്ട്ലൈനൊക്കെ വരച്ചതിന് ശേഷം നമുക്ക് പേപ്പറൊന്ന് മാറ്റിവെക്കാം. ഇതിൻ്റെ ഒരു ഭാഗം സീം അലവൻസിന് വേണ്ടി മാറ്റിയിടണം. തയ്യൽ തുമ്പ് മാറ്റിയിട്ടുകൊണ്ട് വേണം നമുക്ക് കട്ടിങ് ചെയ്യുവാനായിട്ട്. അത് ഈ ഭാഗത്താണ് തയ്യൽ തുമ്പ് ഇടുന്നത്. 1 ഇഞ്ച് വീതിയിലാണ് ഇവിടെ തയ്യൽ തുമ്പിടുന്നത്. എന്നിട്ട് നമുക്ക് കട്ടിങ് ചെയ്തെടുക്കാം. 4 തുണിയും ഒരുമിച്ച് വെച്ചുകൊണ്ട് നമ്മൾ കട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി മുകൾ ഭാഗം മനസ്സിലാകുന്നതിന് വേണ്ടി ഇതുപോലെ ഒന്ന് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. 2 തുണിയുടെ അപ്പുറം ഇതുപോലെ മാർക്കിങ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരും ഏത് ഭാഗമാണ് മുകളിലോട്ട് വരുന്നതെന്ന്. ഇനി നമുക്ക് ഈ തുണി ഇതുപോലെ ആ കോൺ ഷേപ്പിൽ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് സ്റ്റിച്ചിങ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എക്സസ് ആയി കുറച്ച് തുണി അവിടെ കിട്ടും. അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ലെവൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. സ്റ്റിച്ചിങ് ചെയ്തതിന് ശേഷം ഇതുപോലെ തുണി വെച്ചുകൊണ്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചുരി ബോട്ടം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്ത് കിട്ടുന്നത്. മുകൾ ഭാഗത്ത് ഈ കോൺ ഷേപ്പ് പോലെയുള്ള ഭാഗത്ത് ഇതുപോലെ 4 പീസ് തുണി വെച്ച് കിട്ടും. മുകൾ ഭാഗം വള്ളിയിടാൻ വേണ്ടി 1.5 ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഈ വാക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസിക്ക് വേണ്ടി ചെറിയൊരു പീസ് തുണി ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്തും കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗം നമുക്ക് ചെറുതായിട്ടൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. അതിനുശേഷം ഉള്ളിൽ നമുക്ക് ജോയിൻ ചെയ്യാം. എക്സലുകാർക്ക് 1 ഇഞ്ച് വീതിയിൽ വെച്ച് തയ്ച്ചു കൊടുക്കാം. ഡബിൾ എക്സലുകാർക്ക് 1/2 ഇഞ്ച് വീതിയിൽ നമുക്ക് ചുറ്റും സ്റ്റിച്ചിങ് ചെയ്തെടുക്കാം. 1/2 ഇഞ്ച് വീതിയിലോ അല്ലെങ്കിൽ 3/4 ഇഞ്ച് വീതിയിലോ നമുക്ക് സ്റ്റിച്ചിങ് ചെയ്തെടുക്കാം. ഈ ചുരിദാറിൻ്റെ ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ആണ്. ഇതുപോലെ നമുക്ക് 48 ഇഞ്ച് കിട്ടും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന തുണി ക്രേപ്പ് തുണിയാണ്. അത് കാരണം കൊണ്ട് കുറച്ച് കുഴഞ്ഞ പോലെയാണ് കിടക്കുന്നത്. സെമി കോട്ടനൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല സ്റ്റിഫായിട്ട് തന്നെ താഴെ ഭാഗത്ത് ചുരി കിടക്കുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. കമൻറ്റും ചെയ്യണം. ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടണം.